വാർത്തകളിലേക്ക് വിശദമായി. എം ശിവശങ്കറും സ്വപ്ന സുരേഷും തമ്മിലെ വ്യക്തിബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്ന ചിത്രങ്ങൾ സ്വപ്നയുടെ ആത്മകഥയിൽ. ചതിയുടെ പത്മവ്യൂഹം എന്ന പുസ്തകത്തിലാണ് ഇതുവരെ പുറത്തുവരാത്ത ചിത്രങ്ങൾ. ശിവശങ്കർ, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പുസ്തകത്തിലുള്ളത്. ശിവശങ്കർ അശ്വത്ഥാമാവ് വെറുമൊരു ആനയല്ല, സൂത്രശാലിയായ മികച്ച വെള്ളാനയാണ്. സ്വന്തം പുസ്തകത്തിൽ ശിവശങ്കറിനെ കുറിച്ച് സ്വപ്ന വിവരിക്കുന്നത് ഇങ്ങനെയാണ്. സൗഹൃദകാലത്തെ ഇഴയടുപ്പം വ്യക്തമാക്കുന്നതാണ് ചിത്രങ്ങൾ. തന്നെയും സരിത്തിനെയും ഒക്കെ ബലിയാടാക്കി ഒടുവിൽ ശിവശങ്കർ രക്ഷപ്പെടാൻ നടത്തിയ ശ്രമം ചിലന്തിവല എന്ന അധ്യായത്തിൽ പരാമർശിക്കുന്നു. ശിവശങ്കറിന്റെ പാർവതി എന്ന ഭാഗത്ത് ആദ്യകാലത്തെ ആഴമുള്ള സൗഹൃദത്തെക്കുറിച്ച് പറയുന്നു. ഒരു വശത്ത് സ്വർണ്ണക്കടത്തിന് ചുക്കാൻ പിടിക്കുകയും മറുവശത്ത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി IT മേഖലയിൽ ശിവശങ്കർ ഡീൽ ഉറപ്പിക്കുകയും ചെയ്തുവെന്ന് സ്വപ്ന പറയുന്നു. സ്പ്രിംഗ്ലർ ഇടപാടിൽ അന്നത്തെ ആരോഗ്യമന്ത്രി KK ശൈലജയും ശിവശങ്കറും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസ്ഥയുണ്ടായി. UAE രാജകുടുംബത്തെ പ്രോട്ടോകോൾ ലംഘിച്ച് ക്ലിഫ് ഹൗസിലെത്തിച്ചുവെന്നതടക്കം നേരത്തെ സ്വപ്ന ഉന്നയിച്ച നിരവധി ആരോപണങ്ങൾ പുസ്തകത്തിലുണ്ട്. പി ശ്രീരാമകൃഷ്ണൻ, KT ജലീൽ, CM രവീന്ദ്രൻ എന്നിവരുടെ പേരുകളും പരാമർശിക്കുന്നു. അതേസമയം സർക്കാരിനെയോ മുഖ്യമന്ത്രിയെയോ ബാധിക്കുന്ന ഒന്നും പുസ്തകത്തിലില്ലെന്നാണ് CPM കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. News 18, തിരുവനന്തപുരം. മുൻപ് ഞങ്ങളുടെ പ്രതിനിധി VV വിനോദ് സ്വപ്നയുമായി നടത്തിയ പ്രത്യേക അഭിമുഖത്തിൽ ശിവശങ്കറുമായുള്ള ബന്ധത്തെക്കുറിച്ച് സ്വപ്ന പറഞ്ഞിരുന്നു. അക്കാര്യങ്ങളൊക്കെയാണ് പുസ്തകത്തിലും പറയുന്നത്. അന്ന് സ്വപ്ന പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കൽ കൂടി കേൾക്കാം. ഇതിനൊക്കെ റെസ്പോൺസിബിൾ ആയിട്ട് സ്വപ്ന സുരേഷ് ഒറ്റയ്ക്കല്ല, സ്വപ്ന സുരേഷിനെ മാനിപ്പുലേറ്റ് ചെയ്ത് എക്സ്പ്ലോയിറ്റ് ചെയ്തതിൽ ഒരാള് ശിവശങ്കർ സാർ ആണ്. അതിന് എന്റെ കയ്യിൽ തെളിവുണ്ട്. ഇത്രയും പ്രായമുള്ള ഒരു വ്യക്തി, ഇത്രയും അറിവുള്ള വ്യക്തി ഇങ്ങനെ ഒരു സ്ത്രീകളോടും ചെയ്യാൻ പാടില്ല. അപ്പം ഹീ വാസ് യൂസിങ് മീ, ഹീ കെയിം ഇൻ ടു മൈ ലൈഫ് ടു എക്സ്പ്ലോയിറ്റ് മീ ഇൻ ഹിസ് ഓൺ റിക്വയർമെന്റ്സ്. എന്നിട്ട് ചതിച്ചു ചതിച്ചു എന്ന് പറഞ്ഞ സ്വപ്ന സുരേഷിനെ എന്ത് ചതിക്കാൻ പറ്റും? ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സണാലിറ്റിക്ക്, ഭയങ്കര മെച്ചുവേർഡായ ഒരു വ്യക്തിക്ക് ഒരു സ്വപ്ന സുരേഷിനെ ഹാൻഡിൽ ചെയ്യാൻ അറിഞ്ഞൂടെ? എന്നെ തള്ളി പറഞ്ഞു, എന്നെ അറിയില്ല, എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഞാൻ ഇനി എന്താണ്, ഞാൻ എന്ത് എക്സ്പ്ലനേഷനാണ് നിങ്ങൾക്ക് തരേണ്ടത്? ആസ് എ ഫാമിലി മെമ്പർ ഹീ ഷുഡ് ഹാവ് ഹെൽപ്ഡ്. പക്ഷെ ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോഴത്തേക്കും ഹീ ഓൾസോ നോസ് പല ട്രൂത്ത്, ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്താണെന്നെല്ലാം അറിയായിരുന്നിട്ട് ഒരു സഹായം തരാനുള്ളതിന്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ ഒരു ആശ്വാസ വാക്കിൻ്റെ മക്കളോടെങ്കിലും പറയാനുള്ളതിന് ഇങ്ങനെയൊക്കെ ചതിച്ചു അത് ഇതെന്നും പറഞ്ഞ് ബ്ലെയിം ചെയ്യാന്ന് പറഞ്ഞാൽ 7-8 മാസം ജയിലിൽ കടന്നെങ്കിൽ ഞാനും 1.5 വർഷം ജയിലിൽ കടന്നു. ഞാനും ഒരാളിനെ വിളിച്ചെഴുത്തിയിട്ട് നിങ്ങൾ ബുക്ക് എഴുതൂ, ഞാൻ ആത്മകഥ പറയട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശിവശങ്കർ സാറിനെ കുറിച്ചുള്ള പലതും എനിക്ക് എഴുതേണ്ടി വരും. അത് ഇതിനേക്കാളും ബെസ്റ്റ് സെല്ലിംഗ് അവാർഡ് വിന്നിങ് ബുക്കായി മാറും. ബിക്കോസ് ഒരുപാട് രഹസ്യങ്ങൾ വെളിയിൽ വരും. നാടിനെ നടുക്കിയ ക്രൂരത. നരബലിക്കിരയാക്കിയ പത്മത്തിന്റെ സ്വർണ്ണാഭരണങ്ങൾ പ്രതി ഷാഫി പണയപ്പെടുത്തിയത് കൊച്ചിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ. 1 ലക്ഷം രൂപയ്ക്കാണ് 4.5 പവൻ പണയം വച്ചത്. പതിവായി ഷാഫി സ്വർണം പണയം വയ്ക്കാൻ എത്തുമായിരുന്നുവെന്ന് സ്ഥാപനത്തിലെ ജീവനക്കാർ പറഞ്ഞു. എത്ര വെച്ചിട്ടുണ്ട് ഇപ്പൊ ഇത്? അല്ലല്ല, എത്ര പുള്ളി ഇതിന് മുമ്പ് വെച്ചിട്ടുണ്ടോ ഈ ഇപ്പഴല്ലേ? ആ, ഇത് തൊട്ട് വായിക്കില്ല. ഇപ്പൊ ഫ്രീക്വന്റ് ആയിട്ട് വരാറുണ്ട് അല്ലെ? അങ്ങനെയല്ല, ഇടയ്ക്ക് എന്തെങ്കിലും ബിസിനസിന്റെ ആവശ്യമൊന്നും പറയട്ടെ. ഇതല്ലാതെ വേറെ ഇടപാടുകളൊന്നും ഇല്ലല്ലോ ഇപ്പൊ പോയിട്ട് അല്ലെ? അങ്ങനെ ഞങ്ങളൊന്നുമില്ല, നമ്മൾ ഇയാളെ പരിചയം ഇവിടെ വന്നവരുടെ പരിചയമാണ്. ഇതിപ്പം റീസെന്റ് വെച്ച് എത്രയാന്ന്?
ഇലന്തൂർ നരബലിക്കേസിലെ മുഖ്യ ആസൂത്രകൻ മുഹമ്മദ് ഷാഫിയുടെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് വീണ്ടെടുത്ത് പോലീസ്. ഷാഫി ഇരകളെ വീഴ്ത്തിയ ശ്രീദേവി എന്ന അക്കൗണ്ടാണ് വീണ്ടെടുത്തത്. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ തിരോധാന കേസുകളും അന്വേഷണ പരിധിയിലുണ്ട്. ഭഗവത് സിംഗിനെ മുഹമ്മദ് ഷാഫി കുരുക്കിയ ശ്രീദേവി എന്ന ഐഡിയിലുള്ള വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈലാണ് സൈബർ സംഘം വീണ്ടെടുത്തത്. ഷാഫി ഈ ഐഡി ഉപയോഗിച്ച് നടത്തിയ 3 വർഷത്തെ ചാറ്റുകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. 100 പേജുകളുള്ള ചാറ്റുകൾ പോലീസ് പരിശോധിക്കുകയാണ്. ഭഗവത് സിംഗിന് പുറമെ മറ്റാരെയൊക്കെ ഷാഫി ലക്ഷ്യം വെച്ചിരുന്നു എന്ന് ഇതിലൂടെ കണ്ടെത്താനാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. കൊല്ലപ്പെട്ട പത്മയ്ക്കും റോസ്ലിനും പുറമെ വേറെയും സ്ത്രീകളെ എത്തിച്ചിരുന്നതായാണ് സൂചന. കോളേജ് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ ഇതിൽ പെടുമെന്ന് അന്വേഷണ സംഘം സംശയിക്കുന്നു. കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുണ്ടെന്ന് അന്വേഷണ സംഘത്തിലെ ഉന്നത ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. 3 തിരോധാന കേസുകളും അന്വേഷിക്കുന്നുണ്ട്. കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ജില്ലകളിലായിരിക്കും പ്രധാന പരിശോധന. ഇതുവരെ തെളിയാത്തതും ദുരൂഹതകൾ ഉണർത്തതുമായ കേസുകളാണ് അന്വേഷിക്കുക. അന്വേഷണത്തിന് പ്രത്യേക ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ പ്രത്യേക യോഗത്തിൽ ADGP വിജയ് സാഖറെ നിർദ്ദേശിച്ചു. News 18 കൊച്ചി. ഇലന്തൂർ ഇരട്ട നരബലി കേസിൽ 3 പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. 12 കസ്റ്റഡിയിൽ വിട്ടത്. 3 കസ്റ്റഡിയിൽ വിടുന്നതിനായി 22 കാരണങ്ങളാണ് പ്രോസിക്യൂഷൻ കോടതിക്ക് മുമ്പാകെ വെച്ചത്. നരബലിയിൽ കൂടുതൽ ഇരകളുണ്ടോയെന്ന് അന്വേഷിക്കണം. പ്രതികൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോയെന്ന് പരിശോധിക്കണം. പണയം വെച്ച സ്വർണമടക്കമുള്ള തെളിവുകൾ കണ്ടെത്തണം. സൈബർ ഫോറൻസിക് സഹായത്തോടെയുള്ള പരിശോധന അനിവാര്യമാണ്. 4 തെളിവെടുപ്പ് നടത്തണം. പ്രതിഭാഗം കസ്റ്റഡി അപേക്ഷയെ ശക്തമായി എതിർത്തു. പ്രതികളെ പോലീസ് ഭീഷണിപ്പെടുത്തി, നിർബന്ധിച്ച് മൊഴികുടിപ്പിച്ചു എന്നിവയായിരുന്നു പ്രധാന വാദങ്ങൾ. കൊല്ലപ്പെട്ട പത്മയെ തട്ടിക്കൊണ്ടുപോയതല്ല, സ്വമേധയാ ഷാഫിക്കൊപ്പം പോയതാണെന്ന വാദവും പ്രതിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് ആളൂർ ഉന്നയിച്ചു. പ്രതികൾ മാംസം ഭക്ഷിച്ചുവെന്ന വ്യാജ പ്രചാരണം പോലീസും മാധ്യമങ്ങളും നടത്തുന്നുവെന്നും പ്രതിഭാഗം വാദിച്ചു. എന്നാൽ 3 മുഖം മറച്ച് തെളിവെടുപ്പിന് കൊണ്ടുപോകാവൂ എന്ന നിബന്ധന മാത്രം മുന്നോട്ട് വെച്ച് കോടതി പ്രതികളുടെ കസ്റ്റഡി അനുവദിക്കുകയായിരുന്നു. News 18 കൊച്ചി. ഷാഫി മനുഷ്യക്കുരുതി നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി വീട്ടമ്മയുടെ വെളിപ്പെടുത്തൽ. എറണാകുളത്തെ കടയിൽ ഭക്തിഗാനം വെച്ചതിനെ അടുത്തു കട നടത്തിയ ഷാഫിയുടെ ഭാര്യ നബീസ ചോദ്യം ചെയ്തു. തുടർന്ന് വീട്ടമ്മയും നബീസയും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. വൈകിട്ട് ഷാഫി മദ്യപിച്ചെത്തി വഴക്കുണ്ടാക്കി. ഈ സമയത്തായിരുന്നു ഭീഷണിയെന്നും വീട്ടമ്മ News 18 പറഞ്ഞു. എന്നെ അവൻ മനുഷ്യക്കുരുതി കൊടുക്കുമെന്ന് എന്നോട് നേരിട്ട് പറഞ്ഞല്ലേ, പലരും കേട്ടിട്ടുണ്ട്. എന്നോട് ഞാനാ പറഞ്ഞു, നീ കുരുതി കൊടുത്തു നീ വെറുതെ നടക്കുവോ? നീ പിന്നെ ജീവിക്കുവോ? നീ എന്നെ മനുഷ്യക്കുരുതി കൊടുത്തിട്ട് നീ പിന്നെ ജീവിക്കുമെന്ന് ഞാൻ അവനോട് നേരിട്ട് ചോദിച്ചോളാം. ഞാൻ നരബലിക്കേസിലെ പ്രതി ലൈലയുടെ ആദ്യ ഭർത്താവിന്റെ മരണത്തിലും ദുരൂഹത. പത്തനംതിട്ട വലംചുഴി സ്വദേശി രാധാകൃഷ്ണൻ 27 വർഷം മുൻപാണ് മുങ്ങിമരിച്ചത്. ലൈലയെ വിവാഹം ചെയ്തു 1.5 ശേഷമായിരുന്നു രാധാകൃഷ്ണന്റെ മരണം. ആദ്യ വിവാഹത്തിൽ കുട്ടികൾ ഉണ്ടായിരുന്നില്ല. സന്താന ലബ്ധിക്ക് വേണ്ടി നടത്തിയ ആഭിചാരങ്ങളാണ് കടുത്ത അന്ധവിശ്വാസങ്ങളിലേക്ക് ലൈലയെ നയിച്ചതെന്നാണ് പോലീസ് ഭാഷ്യം. രാധാകൃഷ്ണനെ കണ്ടാൽ വളരെ സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ്. ഈ പെൺകുട്ടി അതുവഴി സ്കൂളിൽ പോകുന്ന സമയത്ത് കണ്ട് പരിചയപ്പെട്ട് അങ്ങനെ സ്നേഹിച്ച് വിവാഹിതരായതാണ് എന്നാണ് അറിവ്. ഒരു ദിവസം അച്ചൻകോലാറ്റിൽ ആള് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ ആണ് ഞങ്ങൾ അറിയുന്നത്. ഈ മരണസമയത്ത് രാധാകൃഷ്ണൻ്റെ മരണസമയത്ത് ലൈലയെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയില്ലായിരുന്നു. രാധാകൃഷ്ണൻ്റെ മരണം ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുന്ന സമയത്ത് ഇത് അന്വേഷിക്കുന്നത് ഫലപ്രദമാവും, രാധാകൃഷ്ണൻ്റെ മരണ ദുരൂഹ മരണത്തിൽ നിന്ന് തെളിവുണ്ടാവും എന്നുള്ള ഒരു സംശയമുണ്ട്. ശ്രീദേവിയും റഷീദുമെല്ലാം ഷാഫി തന്നെയെന്ന് നരബലി കേസിലെ പ്രതി ലൈല അറിഞ്ഞത് കസ്റ്റഡിയിലെടുത്ത ശേഷം. എന്നാൽ ശ്രീദേവി എന്ന സ്ത്രീ ഷാഫിയുടെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടാണെന്ന് ലൈല ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ആനയെ കെണിവെച്ച് വീഴ്ത്തുന്ന ജോലിയും ഇറച്ചി വെട്ടുമുൾപ്പെടെ പല ജോലികൾ 16 മുതൽ ഷാഫി ചെയ്യുന്നുവെന്നും അന്വേഷണ സംഘം പറയുന്നു. ഭഗവത് സിംഗ് ലൈല ദമ്പതികളെ അതിവിദഗ്ധമായാണ് ഷാഫി കബളിപ്പിച്ചത്. ഇരുവർക്കും ഒപ്പമുള്ളപ്പോൾ തന്നെ ഫോണിലെ ശ്രീദേവി എന്ന ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് ഭഗവത് സിംഗുമായി ഷാഫി ചാറ്റ് ചെയ്തിരുന്നു. ശ്രീദേവി എന്ന പേരിൽ സ്ത്രീ ശബ്ദത്തിലും സംസാരിച്ചു. നേരിൽ കണ്ടിട്ടില്ലെങ്കിലും വീട്ടിലെ അടയാളങ്ങളെല്ലാം കൃത്യമായി പറയുന്ന ശ്രീദേവി ദമ്പതികൾക്ക് അത്ഭുതമായി. ലൈലയേക്കാൾ അന്ധവിശ്വാസിയാണ് ഭഗവത് സിംഗ്. ഷാഫിയുടെ സമ്പർക്കമാണ് ലൈലയെ സൈക്കോയാക്കിയത്. കൊലപാതകങ്ങൾ നടക്കുമ്പോൾ മരണവെപ്രാളം 3 ആസ്വദിക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടവരുടെ രക്തം ബക്കറ്റിൽ ഡൈലൂട്ട് ചെയ്ത് ഒഴിച്ചു എന്നതടക്കമുള്ള മൊഴികൾ തികഞ്ഞ ലാഘവത്തോടെയാണ് പ്രതികൾ നൽകിയത്.
16 വയസ്സ് മുതൽ ആനയെ കെണിവെച്ചു വീഴ്ത്തുന്ന ജോലി, ഡ്രൈവിംഗ്, ഇറച്ചിവെട്ട് തുടങ്ങി പല ജോലികളും ഷാഫി ചെയ്തിട്ടുണ്ട്. മദ്യപാനിയായ ഷാഫി ബാറിൽ സ്ഥിരം സന്ദർശകനായിരുന്നു. എന്നാൽ അറസ്റ്റ് ദിവസം ബാർ ഒഴിവാക്കി കള്ളുഷാപ്പിൽ പോയാണ് മദ്യപിച്ചത്. ഷാഫിയെ ചോദ്യം ചെയ്യുന്നത് ദുഷ്കരമാണെന്നും ചോദ്യങ്ങളോട് നിഷേധാത്മകമായാണ് പ്രതികരിക്കുന്നതെന്നും അന്വേഷണ സംഘം പറയുന്നു. ന്യൂസ് 18 കൊച്ചി. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും തടയാനുള്ള നിയമനിർമ്മാണ നടപടികൾ വേഗത്തിലാക്കി സർക്കാർ. ഇക്കാര്യത്തിൽ ഇന്ന് സെക്രട്ടറിതല യോഗം ചേരുമെന്നായിരുന്നു വിവരം. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബിൽ കൊണ്ടുവരാനാണ് നീക്കം. മതാചാരങ്ങളെ ബാധിക്കരുതെന്നും വിശ്വാസത്തെ ബാധിക്കുന്ന ഒന്നും ബില്ലിൽ ഉണ്ടാകരുതെന്നുമാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. നവംബറിൽ സഭാ സമ്മേളനം ചേർന്നേക്കും. പത്തനംതിട്ട മലയാലപ്പുഴയിൽ കുട്ടികളെ ഉപയോഗിച്ച് മന്ത്രവാദം നടത്തിയ വാസന്തി മഠം പോലീസ് അടച്ചുപൂട്ടി. നാട്ടുകാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും നേതൃത്വത്തിൽ നടത്തിയ കടുത്ത പ്രതിഷേധത്തെ തുടർന്നാണ് മഠം അടച്ചുപൂട്ടിയത്. അക്രമാസക്തരായ നാട്ടുകാർ വാസന്തി മഠത്തിലെ പൂജാ സാമഗ്രികൾ അടിച്ചു തകർത്തു. നടത്തിപ്പുകാരിയെയും സഹായിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ദുർമന്ത്രവാദത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് വാസന്തി മഠത്തിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ മഠത്തിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രകോപിതരായ നാട്ടുകാർ പൂജാ സാമഗ്രികൾ അടിച്ചു തകർത്തു. കുട്ടികളെ ഉപയോഗിച്ചുള്ള ആഭിചാരക്രിയകളാണ് മന്ത്രവാദിനിയായ വാസന്തി ഇവിടെ നടത്തിയിരുന്നത്. പലപ്പോഴും പൂജകളുടെ ഭാഗമായി കുട്ടികളെ ക്രൂരമായി മർദ്ദിക്കുന്നതാണ് ഇവരുടെ രീതി. രാത്രിയും പകലും പുറത്തുനിന്നും ആളുകൾ എത്തിയിരുന്നതായും അയൽവാസികൾ പറഞ്ഞു. ഇവര് വന്നിട്ട് ഇപ്പൊ എനിക്ക് ഏഴെട്ട് വർഷമായി കാണും, അത്രേ ഉള്ളു. ഇവർ ഇവിടുത്തുകാരി അല്ല, ഇവരിവിടെ വന്നിട്ട് ഏഴെട്ട് വർഷമായി കാണും. പിന്നെ വന്നപ്പോ തൊട്ട് അവരുടെ ഉപജീവന മാർഗം ഈ മന്ത്രവാദവും പൂജയൊക്കെ. പൂജ ഇപ്പം വരുന്ന ഉടനെ അവര് പറയാം നിങ്ങൾക്ക് ദോഷമുണ്ട്, ഇന്നപ്പൊ തീർക്കാൻ വരണമെന്ന് പറയുമ്പോ അവര് കോഴി അതും ഇതുമൊക്കെ കൊണ്ട് വരും, അന്നവിടെ തീർപ്പാ. അപ്പൊ എന്നിട്ട് ഈ വഴിയിലെ വെച്ച തേങ്ങ വെട്ടുന്നതും കുമ്പളങ്ങ വെട്ടുന്നതും അതൊക്കെ. അപ്പൊ ഈ നടന്നു പോകുന്ന ഒരു പലരും പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇടരുത്, അപ്പുറത്തൊരു താമസക്കാരുണ്ട് ഇവിടെ ഇടരുതെന്ന് പറയും. അവരന്നേരം അവരെ ചീത്ത വിളിക്കും. അവരും കേസ് കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, താഴെ വീട്ടുകാർ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടു മൂന്ന് വീട്ടുകാർ ഇവിടെ ഈ അയൽവക്കക്കാർ കേസ് കൊടുത്തിട്ടുണ്ട് എന്റെ പേരിൽ. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ബാസന്തി എന്ന് വിളിക്കുന്ന ശോഭന ഉണ്ണികൃഷ്ണനെയും സഹായിയായ യുവാവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവിടെ രണ്ടു പേരിപ്പോ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്, ഒരു സ്ത്രീ ഒരു പുരുഷൻ. ശോഭന പറഞ്ഞ സ്ത്രീ, ഒരു ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പുരുഷൻ, അവരുടെ ഭർത്താവായിട്ട് താമസിക്കുന്ന ഒരു പുരുഷൻ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇപ്പോൾ കേസ് എടുക്കാൻ പോവുകയാണ്, അതിനുശേഷം ബാക്കി നടപടികൾ ഉണ്ടാവും. വാസന്തി പത്തനംതിട്ട കുമ്പഴ സ്വദേശിയാണ്. 7 വർഷം മുൻപാണ് മലയാലപ്പുഴ പൊതിപ്പാട് സ്ഥലം വാങ്ങി ദുർമന്ത്രവാദവും പൂജകളും തുടങ്ങിയത്. ന്യൂസ് 18 പത്തനംതിട്ട. എൽദോസ് കുന്നപ്പിള്ളിൽ MLA ക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി. തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ബലാത്സംഗ കുറ്റം ചുമത്തിയത്. MLA ക്കെതിരെ തുടർ നിയമ നടപടികൾക്കുള്ള അനുമതിക്കായി അന്വേഷണ സംഘം സ്പീക്കറെ സമീപിക്കും. പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ വകുപ്പുകൾ പ്രകാരം FIR രജിസ്റ്റർ ചെയ്തത്. എൽദോസ് കുന്നപ്പിള്ളിൽ MLA ക്കെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയത് രാഷ്ട്രീയ പ്രേരിതമെന്ന ക്ലീഷേ പറയുന്നില്ലെന്ന് VD സതീശൻ. ഗൗരവമായ സംഭവമാണെന്നും ആരോപണ വിധേയനായ MLAയിൽ നിന്ന് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. നാളെയോ മറ്റന്നാളോ വിശദീകരണം കിട്ടുമെന്നാണ് പ്രതീക്ഷ. സ്ത്രീപക്ഷ നിലപാടാണ് കോൺഗ്രസിന്റേത്. MLA ഒളിവിൽ പോകേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സാധാരണ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ മറുപടി എന്താണ്? ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു ആരോപണമാണ്, രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് പോലീസ് കേസെടുത്ത്. ഞങ്ങൾ അത് പറയുന്നില്ല. ക്ലീഷെ വന്നാൽ മറുപടി ഞങ്ങൾ ആവർത്തിക്കുന്നില്ല. ഞങ്ങളിത് വളരെ ഗൗരവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കാണുന്നത്. ഞങ്ങൾ ആരോപണ വിധേയനായ MLAയുടെ കയ്യിൽ നിന്ന് വിശദീകരണം തേടി, അത് സ്വാഭാവിക നീതിയുടെ പ്രശ്നമാണ്, ആ വിശദീകരണം തേടി ഉചിതമായ നടപടികൾ സ്വീകരിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അത് വിശദീകരണം തേടാതെ ഒരു നടപടി എടുക്കുന്നത് തെറ്റാണ് എന്ന് ഞങ്ങൾ പരസ്പരം സംസാരിച്ചപ്പോൾ പോയി. അന്വേഷണത്തിന് ഇടപെടില്ല, ആ നീതിന്യായ കോടതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊന്നും ഞങ്ങൾ ഇടപെടത്തില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും വിശദീകരണം കിട്ടണം, അത് നാളെയോ മറ്റന്നാളോ കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒളിവിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്താണെന്ന് അറിയില്ല. നിയമസഭ കയ്യാങ്കളി കേസ് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് മന്ത്രി V ശിവൻകുട്ടി അടക്കമുള്ള പ്രതികൾ നൽകിയ ഹർജി ഹൈക്കോടതി 2 ആഴ്ചയ്ക്ക് ശേഷം പരിഗണിക്കാൻ മാറ്റി. കുറ്റപത്രത്തിനെതിരെയുള്ള ഹർജിയും അന്ന് പരിഗണിക്കും. ശിവൻകുട്ടി, EP ജയരാജൻ, KT ജലീൽ, CK സദാശിവൻ, കുഞ്ഞഹമ്മദ് മാസ്റ്റർ, K അജിത് എന്നിവരാണ് കോടതിയെ സമീപിച്ചത്.
കണ്ണൂരിൽ പ്രണയാഭ്യർത്ഥന നിരസിച്ചതിനെ തുടർന്ന് പെൺകുട്ടിയെയും അമ്മയെയും കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിപിടിയിൽ ചെറുകല്ലായി സ്വദേശിയായ ജിനീഷ് ബാബുവാണ് പിടിയിലായത്. ഇന്നലെ രാത്രി 7:30 ന്യൂമാഹി സ്വദേശിയായ ഇന്ദുലേഖയും മകൾ പൂജയും ആക്രമിക്കപ്പെട്ടത്. ഒന്നും സംസാരിക്കുന്നൊന്നുമില്ല, നമ്മൾ മാക്സിമം ആക്രമിക്കുന്നേ ഉള്ളൂ. പ്രണയാഭ്യർത്ഥന നിരസിച്ച പെൺകുട്ടിയെയും അമ്മയെയും കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി ജിനീഷ് ബാബുവിനെ പിടികൂടുന്നതിന് പോലീസ് ഇന്നലെ രാത്രി മുതൽ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. ഒടുവിൽ ഇന്ന് ഉച്ചയോടെയാണ് ജിനീഷിനെ കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. തന്നെയും മകളെയും വധിക്കാനാണ് പ്രതി ശ്രമിച്ചതെന്ന് ഇന്ദുലേഖ വ്യക്തമാക്കിയിരുന്നു. ഇങ്ങനെ വന്ന് അപ്പോഴും അന്നെ ചെയ്യുന്നുണ്ട് റോൾ ഓണത്തടു, അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയ, എന്നേരം മാക്സിമം അന്നെ കുത്തി കുത്തി ഇതാക്കി. യുവാവിനോട് പെൺകുട്ടിയെ ശല്യപ്പെടുത്തരുതെന്ന് കുടുംബം നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ശല്യപ്പെടുത്തരുത്, അവൾ പഠിക്കേണ്ട ഇതാണ്, ഫസ്റ്റ് പഠിപ്പ് കഴിഞ്ഞിട്ടാണ് ബാക്കിയെല്ലാം നോക്കുന്നത്. പക്ഷെ കല്യാണത്തിന്റെ കാര്യം നോക്കുന്നേരം ഇവൻ ഗൾഫിലേക്ക് പോവാ അങ്ങനെയെല്ലാം പറഞ്ഞു. അപ്പം ഗൾഫിൽ പോയി വന്നതിന് ശേഷം വീട്ടിൽ വന്നിട്ട് മാന്യമായിട്ട് വീട്ടിൽ വന്നിട്ട് അന്വേഷിച്ചു, നമുക്ക് അന്നേരം നോക്കാന്ന് പറഞ്ഞു. ആക്രമണത്തിൽ പരിക്കേറ്റ ഇന്ദുലേഖയും മകൾ പൂജയും തലശ്ശേരി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. കേസിലെ പ്രതിയായ ജിനീഷ് ബാബു മാഹിയിലെ ഒരു ഹോട്ടൽ ജീവനക്കാരനാണ്. മനോഭരത്, ന്യൂസ് 18, കണ്ണൂർ. വിഴിഞ്ഞം സമരക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കണമെന്ന ആവശ്യം സർക്കാർ തള്ളി. വിസിലിന്റെ നിർദ്ദേശമാണ് സർക്കാർ തള്ളിയത്. പ്രകോപിപ്പിക്കുന്ന നടപടി സ്വീകരിക്കില്ലെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ വ്യക്തമാക്കി. അതിനിടെ മുതലപ്പുഴയിൽ വിഴിഞ്ഞം സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം അവസാനിപ്പിച്ചു. ഹൈക്കോടതി നിർദ്ദേശം ലംഘിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്. സമരം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് തന്നെ നഷ്ടം ഈടാക്കാമെന്ന കോടതിയുടെ മുൻകാല പരാമർശം എന്നിവ ചൂണ്ടിക്കാട്ടിയായിരുന്നു വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ കമ്പനിയായ വിസിലിന്റെ ആവശ്യം. എന്നാൽ സമരക്കാരിൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നത് പ്രശ്നങ്ങൾ വഷളാക്കുമെന്ന വിലയിരുത്തലിലാണ് വിസിലിന്റെ ആവശ്യം സർക്കാർ തള്ളിയത്. പ്രശ്നം കൂടുതൽ പ്രക്ഷിപ്തമാക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിക്കില്ലെന്ന് മന്ത്രി അഹമ്മദ് ദേവർകോവിൽ. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ വലിയ അഭിപ്രായ വ്യത്യാസം അക്കാര്യത്തിലില്ല. അത് ഞങ്ങൾ ഒരു നല്ല നിലയിൽ തീരുമാനമെടുക്കും. ഞങ്ങളെ കയ്യിൽ തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം, അത് തീർക്കുകയും ചെയ്യും. വിസിലിന്റെ ആവശ്യത്തെ വിഴിഞ്ഞം സമരസമിതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നതും സർക്കാർ നിലപാടിൽ നിർണായകമായി. അതേസമയം നഷ്ടപരിഹാരം സർക്കാർ നൽകണമെന്ന അദാനി ഗ്രൂപ്പിന്റെ ആവശ്യത്തിൽ കണക്കെടുപ്പ് നടത്താനാണ് തീരുമാനം. തുടർന്ന് ധനവകുപ്പുമായി ചർച്ച നടത്തി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. കേന്ദ്ര ഫണ്ട് അനുവദിക്കാനുള്ള ധാരണയായിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ഫണ്ടും വളരെ പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള തീരുമാനമായിട്ടുണ്ട്. അതിനിടെ മുതലപ്പുഴയിൽ വിഴിഞ്ഞ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരം അവസാനിപ്പിച്ചു. കരിങ്കല്ലുമായി എത്തിയ 4 ലോറികൾ കടത്തിവിട്ടു. ഇനി വാഹനങ്ങൾ കടത്തിവിടില്ലെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. ന്യൂസ് 18, തിരുവനന്തപുരം. ഹിജാബ് കേസ് സുപ്രീംകോടതി വിശാല ബെഞ്ചിന് വിട്ടു. 2 ജഡ്ജിമാർ ഭിന്നവിധി പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് തീരുമാനം. ഹിജാബ് വിലക്കിയ കർണാടക ഹൈക്കോടതി വിധി ജസ്റ്റിസ് ഹേമന്ത് ഗുപ്ത ശരിവച്ചു. ക്ലാസ് മുറിയിൽ ഹിജാബ് ധരിക്കാൻ അവകാശമുണ്ടെന്നായിരുന്നു ജസ്റ്റിസ് സുധാൻഷു ധൂരിയുടെ വിധി. ഹിജാബ് നിരോധന വിധി തള്ളിയ ജസ്റ്റിസ് സുധാംശു ധൂരിയ ഉദ്ധരിച്ചത് കേരളത്തിലെ ബിജോയ് ഇമാനുവൽ കേസ്. യഹോവ സാക്ഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ദേശീയ ഗാനം ചൊല്ലാതിരിക്കാൻ അവകാശമുണ്ടെന്നായിരുന്നു ബിജോയ് ഇമാനുവൽ കേസിലെ വിധി. എന്തു ധരിക്കുന്നു എന്നതല്ല, പെൺകുട്ടികളുടെ വിദ്യാഭ്യാസമാണ് പ്രധാനം. ഹിജാബ് നിരോധിച്ചാൽ യാഥാസ്ഥിക കുടുംബങ്ങളിലെ പെൺകുട്ടികൾക്ക് കോളേജ് പഠനം അസാധ്യമാകുമെന്നും ജസ്റ്റിസ് ധൂലിയ വിധിയിൽ പറയുന്നു. അതേസമയം ഹിജാബ് നിരോധനം ചോദ്യം ചെയ്ത 25 അപ്പീലുകളും ജസ്റ്റിസ് ഹേമന്ത് ഗുപ്ത തള്ളി. കോളേജിൽ ഹിജാബ് ധരിക്കുന്ന രീതി അടുത്തിടെ ഉണ്ടായതാണെന്നും പോപ്പുലർ ഫണ്ടാണ് ഈ നീക്കത്തിന് പിന്നിലെന്നുമുള്ള കർണാടക സർക്കാർ വാദം ഹേമന്ത് ഗുപ്ത അംഗീകരിച്ചു. 2 ജഡ്ജിമാരടങ്ങിയ ബെഞ്ചിൽ നിന്ന് ഭിന്നവിധി വന്നതോടെയാണ് വിശാല ബെഞ്ചിന് വിട്ടത്. എന്നാൽ ഹിജാബ് നിരോധിച്ച കർണാടക സർക്കാർ ഉത്തരവ് കോടതി റദ്ദാക്കിയിട്ടില്ല. ഉത്തരവ് ശരിവച്ച ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യാത്തതിനാൽ കർണാടകയിൽ ഹിജാബ് നിരോധനം തുടരും. നാഷണൽ ഡെസ്ക്, ന്യൂസ് 18. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ കഴുത്തിൽ കമ്പുകൊണ്ട് കുത്തേറ്റ വീട്ടമ്മ മരിച്ചു. അതിയന്നൂർ സ്വദേശി വിജയകുമാരിയാണ് മരിച്ചത്. അതിർത്തി തർക്കത്തിനിടെ അയൽവാസികളാണ് ഇവരെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. സംഭവത്തിൽ 2 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രണയാഭ്യർത്ഥന നിരസിച്ച കോളേജ് വിദ്യാർത്ഥിനിയെ ഓടുന്ന ട്രെയിനിന് മുന്നിലേക്ക് തള്ളിയിട്ട് കൊന്നു. ചെന്നൈ സെന്റ് തോമസ് മൗണ്ട് റെയിൽവേ സ്റ്റേഷനിലാണ് സംഭവം. ചെന്നൈയിലെ സ്വകാര്യ കോളേജ് വിദ്യാർത്ഥിനിയായ 20-കാരി സത്തിയാണ് കൊല്ലപ്പെട്ടത്. വിദ്യാർത്ഥിനിയെ തള്ളിയിട്ട ശേഷം രക്ഷപ്പെട്ട ആദംബക്കം സ്വദേശി സതീഷിനായി പോലീസ് തെരച്ചിൽ തുടരുന്നു. വയനാട് തലപ്പുഴ മക്കിമലയിൽ നടന്ന ജീപ്പ് അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. അപകടത്തിൽ ജീപ്പിലുണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കു മാത്രമാണുള്ളത്.
മൂന്നാറിൽ യുവതിയുടെ തിരോധാന കേസിൽ മൊഴിയെടുക്കാനെന്ന വ്യാജേന യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി മർദ്ദിച്ചതായി പരാതി. ചിന്നക്കനാൽ ബത്തേരി വീട്ടിൽ ഹാർഡിനാണ് പരാതിക്കാരൻ. ഒക്ടോബർ 8 മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റിലെ ഒറ്റപ്പാറ ഡിവിഷനിൽ താമസിക്കുന്ന യുവതിയെ കാണാതായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കൾ മൂന്നാർ പോലീസിന് പരാതി നൽകി. ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഹർജനെയാണ് യുവതി അവസാനമായി ബന്ധപ്പെട്ടതെന്ന് കണ്ടെത്തി. തുടർന്ന് സ്റ്റേഷനിൽ വിളിപ്പിച്ച് ക്രൂരമായി മർദ്ദിച്ചെന്നാണ് ആരോപണം. ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്ന യുവതി വിളിച്ച് മൂന്നാറിലെത്താൻ വാഹനം ആവശ്യപ്പെട്ടതായും എന്നാൽ അച്ഛന്റെ വാഹനത്തിൽ പോകാനാണ് മറുപടി നൽകിയതെന്നും ഇയാൾ പറയുന്നു. മൂന്നാർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ വിളിച്ചിട്ടാണ് ഒരു 12 ടൈമില്. അപ്പോൾ നമ്മൾ ഒരു 1:30 നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടോ. പോണ ഉടനെ അങ്ങനെ എതുമേ കേൾക്കല. നാലാം സ്ഥലം നമ്മൾ ഫസ്റ്റ് കെട്ടവർത്ത ബസ്സി ഒരുത്തർ വന്ന് എന്നെ സെറ്റ് പിടിച്ചാറ്. അതുക്കപ്പുറം വേറെ ഒരുത്തർ കൂട്ടിട്ട് പോയി, വേറെ ഒരു റൂമിൽ കൂട്ടിട്ട് പോയി, കൈയെല്ലാം മടക്കി മുതുകള റൊമ്പ അടിച്ചാങ്ക. ഒരു പോലീസുകാരൻ യൂണിഫോം പോടാത്തവർ എന്നെ റൊമ്പ അടിച്ചാൽ റൊമ്പ കെട്ടവർത്തെല്ലാം അവർ പേശുന്നവർ. അവർ പോണതക്കപ്പുറം വേറെ ഒരു പോലീസ് സ്റ്റേഷൻ പോലീസുകാർ വന്ന് നീ ഒത്തുകിരാട്ടി ഒന്ന് സുമ്മാ വരാൻ വേണ്ടത് റൊമ്പ കണ്ണത്തിലെല്ലാം റൊമ്പ അടിച്ചാങ്ക. അടുത്ത ഒരു പോലീസുകാരൻ ഇപ്പോൾ ഒത്തുകിരാലെന്നാൽ എൻ്റെ വയറിൽ റൊമ്പ കുത്തുനാങ്ക റൊമ്പ എന്നെ അടിച്ചാങ്ക. നാ പണ്ണാത്ത തപ്പുകിട്ട് എന്നെ അടിച്ചാങ്ക. സിവിക് ചന്ദ്രനെതിരായ ലൈംഗിക പീഡന കേസിൽ ജാമ്യം റദ്ദാക്കാൻ വിസമ്മതിച്ച് ഹൈക്കോടതി. എന്നാൽ കീഴ്ക്കോടതി ഉത്തരവിലെ വിവാദ പരാമർശങ്ങൾ ഹൈക്കോടതി നീക്കം ചെയ്തു. ഇരയുടെ വസ്ത്രധാരണം പ്രകോപനമുണ്ടാക്കിയെന്ന കോഴിക്കോട് സെഷൻസ് കോടതി ഉത്തരവിലെ പരാമർശങ്ങളാണ് നീക്കിയത്. പ്രകോപനപരമായ വസ്ത്രം ധരിച്ചുവെന്നത് സ്ത്രീത്വത്തെ അപമാനിക്കാൻ പുരുഷന് ലൈസൻസ് നൽകുന്നില്ല. സിവിക് ചന്ദ്രന് ജാമ്യം നൽകിയ ഉത്തരവ് പ്രായം കണക്കിലെടുത്ത് കോടതി ശരിവച്ചു. കീഴ്ക്കോടതി ഉത്തരവിനെതിരെ സർക്കാരും ഇരയും നൽകിയ അപ്പീലുകളാണ് ജസ്റ്റിസ് കൗസർ എടപ്പകത്തിന്റെ നടപടി. വാർത്തകൾ അവസാനിക്കുന്നില്ല. ഇടവേളകളില്ലാതെ ന്യൂസ് 18 യൂട്യൂബ് ചാനലിൽ കാണാം.